അപ്പൊ നമ്മള് നളന്ദേന്ന് പുറപ്പെട്ടുണ്ടോ. ഇനി ഗയ, ബോധ് ഗയ അല്ലെ അതിന്റെ പേര്, അങ്ങോട്ടാണ് പോകുന്നത്. കൂടെ നമ്മുടെ സുഹൃത്തുക്കൾ രണ്ടുപേര് നമ്മൾ അവിടെ കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് നളന്ദേന്ന് കിട്ടിയ രണ്ട് അവരിവിടെ ഉണ്ട്, പക്ഷെ അവര് വേറെ വഴിക്കാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ മെയിൻ റോഡ് വരെ ഉണ്ടാവും, കാരണം അവര് ഓൾറെഡി അവിടുന്ന് വന്നതാണ്. അതുകൊണ്ട് ഇനിയിപ്പോ അങ്ങോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇനിയിപ്പോ ഒരുമിച്ചാക്കിയാണ് യാത്ര. അവർക്കിനി അവരുടെ വഴിയും കൂടെ അവർ പോകുന്നാലും യാത്രകളിലൂടെ നമ്മൾ പല ആൾക്കാരും ഇങ്ങനെ പരിചയപ്പെടുന്നത് ഒരു സന്തോഷം. പ്രത്യേകിച്ച് ഇവിടെ വന്നിട്ട് പിന്നെ മലയാളി സൗണ്ട് കേൾക്കുന്നു ഇവരുടെ കേട്ടിട്ടില്ല. കാരണം ഞങ്ങൾ വരുന്ന കൂടുതലും ഗ്രാമങ്ങളിലൂടെ, അപ്പൊ അവര് നമ്മളെ കാണുമ്പോഴത്തേനും ഒന്നിലും മുഖം മറച്ച് അവർ ഓടിപ്പോകും, അല്ലെങ്കിൽ അവിടെ ആൾക്കാർ നമ്മളുമായിട്ട് അത്ര കോണ്ടാക്ടിന് വരത്തില്ല. പിന്നെ ചില ചില ആൾക്കാർ വന്നിട്ട് ചോദിക്കും എവിടുന്നാ വരുന്നതെന്ന് ചോദിക്കും, അതല്ലാതെ വേറെ കോണ്ടാക്ട് ഒന്നും വരുന്നില്ല, ആരും മലയാളികളെ കാണുന്നില്ല. ഞങ്ങൾക്ക് പക്ഷേ നോർത്തിലോട്ട് പോയപ്പോഴേ കുറെ മിലിറ്ററി ആൾക്കാരെയൊക്കെ കിട്ടിയായിരുന്നു, അങ്ങനെ കുറെ കമ്പനിക്കാരുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ വൈബ് എന്ന് പറയുന്നത് ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് വില്ലേജിലെ എക്സ്പീരിയൻസ്. നമുക്ക് റൈറ്റിലേക്കാ പോകുന്നത്, നമുക്ക് റൈറ്റിലേക്ക് അല്ലേ. അങ്ങനെ അവര് അവിടെ നമ്മൾ ഇറക്കി വിട്ടു, നമ്മളിനി നമ്മുടെ വഴിക്ക് പോകുന്നു, നമ്മുടെ വഴിക്ക് പോകുന്നു. അങ്ങനെ യാത്രയിൽ ഒരുപാട് കണ്ടുമുട്ടലുകൾ ഇതുപോലെ യാത്ര ചെയ്ത് നമ്മളെക്കാളെ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ് അവരുടെ യാത്ര. കിടക്കാൻ സ്ഥലമുണ്ട്, വണ്ടിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവരുടെ എന്തൊക്കെ കാര്യങ്ങളും നോക്കണം, അത് കുറച്ച് റിസ്ക് പിടിച്ച പണിയാട്ടോ. വൈക്കോൽത്തുറുവാണ് ഗോതമ്പിന്റെ, നെല്ലിന്റെ അല്ല, ഗോതമ്പിന്റെ വൈക്കോൽത്തുറു. വലിയ വഴിക്ക് കണ്ടിട്ടാണ് വലിയ വീടുകൾ വെച്ച് കുടിൽ വെച്ച് വെച്ചേക്കുന്ന പോലെ ഉണ്ട്. നമ്മുടെ നാട്ടിലിങ്ങനെ വെക്കാറുണ്ട്, വലുപ്പത്തിന് വെക്കാറില്ല, വലുപ്പത്തിന് വെക്കാറില്ല. നോക്ക് എന്ത് ഹൈറ്റാ നോക്കി. ബീഹാറിലെ ഗ്രാമക്കാഴ്ചകളിലേക്ക് നമ്മൾ വീണ്ടും കടന്നിരിക്കുകയാണ്. വീണ്ടും വീണ്ടും സ്വാഗതം, വീണ്ടും സ്വാഗതം. ഗോതമ്പ്, ഇവിടെ ഗോതമ്പ് മാത്രമേ കാണുന്നുള്ളൂ, ഗോതമ്പ് മാത്രമേ ഉള്ളൂ ഇവിടെ. നെല്ലെന്ന് പറയുന്ന സാധനം കണ്ടിട്ടില്ല. നെല്ല് കഴിക്കാറില്ല, അത് അയാൾ ചോദിച്ചു. നമ്മുടെ ചപ്പാത്തി കഴിക്കാറും ചെയ്യാന്ന് ചോദിച്ചത്, നമ്മുടെ ഹോട്ടലിനോട് നിർത്തിയിരുന്നില്ലേ. ശരിയാണല്ലോ, ചപ്പാത്തി കഴിക്കാറില്ലേ, നല്ല ചോറ്. ഇവിടെ ചപ്പാത്തി റൊട്ടി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, ആകെ ഗോതമ്പല്ലേ ഉള്ളൂ. മൂടില്ലാത്താള് നിക്കുന്നത്, മൂടില്ലാത്താള് കൊറേണ്ട്. അടിപൊളി വ്യൂ ശരിക്കും, നമ്മുടെ പാലക്കാടൻ ഗ്രാമത്തിലൂടെ പോകുന്ന ഒരു ഫീൽ ഉണ്ടാ. പക്ഷെ രണ്ടു സൈഡിലും കാണുന്നത് ഗോതമ്പാണ്. അവിടെ ശരിക്കും ഗൂഗിളമ്മായി രണ്ട് വഴി കാണിച്ചെന്നു, രാജഗീർ വഴി കാണിച്ചെന്നു, ഈ വഴി കാണിച്ചെന്നു. അപ്പൊ രാജഗീർ വഴിയാണെങ്കിൽ പെട്ടെന്ന് ഫാസ്റ്റസ്റ്റ് റൂട്ടാണ്, പക്ഷെ അത് ഗ്രാമങ്ങളിലൂടെ അല്ല, വെറും ഹൈവേ. അപ്പൊ നമ്മളത് ഒഴിവാക്കി വളഞ്ഞു മൂക്ക് പിടിക്കുന്ന ആൾക്കാര്. പക്ഷെ എന്ത് മൈലേജ് നല്ല ഷോർട്ടാകും, കാരണം നമുക്ക് ഇതില് സ്പീഡ് ലിമിറ്റ് ഉണ്ട്. മൊത്തം മമ്പ, വീടുകളൊക്കെ വരുമ്പോൾ മൊത്തം മമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. പക്ഷെ എന്നാ രസം ഉണ്ട് ഇങ്ങനെ ഈ ഒരു പോക്ക് കിട്ടും, എന്ത് ഭംഗിയാന്ന് പറയാം. അതും ഗോതമ്പ് പാടത്തിന്റെ നടുവിലൂടെ, നടുവിലൂടെ ഒരു വഴി. ബീഹാറിലെ വീടുകളും നല്ല രസമുണ്ട് അല്ലേ. വീടിന്റെ അപ്പുറം തന്നെ പശു, പോത്ത്, എരുമ, പക്ഷെ പശുവിനേക്കാളും കൂടുതൽ എരുമയും പോത്തുമാണ് കേട്ടോ. ആ വീടുകളിലെ കണ്ടില്ലേ മൊത്തത്തിൽ മണ്ണ് കൊണ്ട് തേച്ചുണ്ടാക്കിയ വീടുകൾ. നമ്മള് ഇവിടുന്ന് പോകുമ്പോഴേക്ക് പോകുന്ന വഴി കേട്ടോ, അപ്പൊ നല്ല വിശപ്പ്. നോക്കുന്ന ഒരു സാധനം ഏ നാം ക്യാബയ്യാ, ഏ റോൾ റോൾ എന്ന് അവര് പറയുന്ന കേട്ടോ. ഇതൊരു ചപ്പാത്തിന് പോലെ ഒരു ഐറ്റം, മൈദയുടെ. അതില് പിന്നെ കോഴിമുട്ട, ഡബിൾ കോഴിമുട്ട, മസാല, മസാല, അതുപോലെ സേമിയം, കുറച്ച് ഉള്ളി, ജിഞ്ചർ, ജിഞ്ചർ പേസ്റ്റ്, നമ്മുടെ മുളകിന്റെ പേസ്റ്റും ജിഞ്ചർ പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട്, ഇനി റോള്, ലാസ്റ്റ് നാരങ്ങ, ഒരൊറ്റ പുഴ.
സംഭവം സെറ്റാട്ടോ, ഒരൊറ്റ റോഡ് ഒരു ഈസൻ പിടിച്ചു നിൽക്കാൻ പറ്റും. നല്ല ഐറ്റം. ഇതാണ് ഇവിടുത്തെ എഗ് റോള്. നമുക്ക് എഗ് റോള് എന്ന് പറയാം. യാത്ര നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആറന്മുള കണ്ണാടിയുടെ അംഗീകൃത ശില്പി വിഷ്ണു മുരുകൻ ആചാര്യയുടെ ആറന്മുള മെറ്റൽസ് എന്ന സ്ഥാപനമാണ്. വളരെ നല്ല നിലവാരത്തിലുള്ള ആറന്മുള കണ്ണാടി ഉത്തരവാദിത്തത്തോടെ നിർമ്മിച്ചു നൽകുന്നതിനായി എന്റെ സുഹൃത്തു കൂടിയായ വിഷ്ണുവിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഗയലേക്ക് വരുന്ന വഴി ഇവിടെ കൂടി രാത്രി, കാരണം അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആവും. അപ്പൊ നമ്മള് അത്രയും രാത്രി ഇവിടെ എത്തുമ്പോഴും 65 കിലോമീറ്ററിൽ പോകാണ്ട് കാര്യമില്ല. റോഡ് ഭയങ്കര ഇതായിരുന്നു. നമ്മള് ഗ്രാമങ്ങളിലൂടെ താമസിച്ചു. ഇനിയിപ്പോ ഫ്രണ്ടിൽ ഇതേ നമ്മുടെ ഗയയുടെ എന്തോ എഴുതിയിട്ടുണ്ട്, മസ്ബോന്തി ഗറ. ദൈവത്തിന് അറിയാം, എന്തോ ഒരു ദ്വാറ്. അതിന്റെ ഒരു കമാനൊക്കെ കാണുന്നുണ്ട്. നളന്ദ വെച്ച് നോക്കുമ്പോഴേ ഗയ ഒന്നുകൂടൊക്കെ എന്താ പറയാ, ഒന്നുകൂടൊക്കെ കുറച്ച് വലുപ്പമുള്ളൊരു സിറ്റി പോലെ കേട്ടോ. വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും. നളന്ദരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഹംപി പോയ പോലൊരു ഫീലാണ്. ഹംപിനേക്കാളും കുറച്ചും കൂടെ മെച്ചം. ഇവിടെ നല്ല ബിൽഡിങ്ങുകളും ഫ്ളാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നാലും ഉണ്ട് പാവപ്പെട്ട, വളരെ പാവപ്പെട്ട ആൾക്കാർ. ക്ഷേത്രനഗരം, ആ ക്ഷേത്രനഗരം എന്ന് പറയാൻ ശരിക്കും. കാരണം ഇഷ്ടം പോലെ കോട്ടേജുകളെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വന്ന് കിടപ്പുണ്ട് അവിടെ. മെയിൻ ആയിട്ട് ടൂറിസ്റ്റുകൾക്ക്, ടൂറിസ്റ്റ് ക്ഷേത്രനഗരം വേണ്ടി ഈ ഭക്തി മാർഗത്തിലുള്ള ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അത്രയും ബസ്സുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മള് ഇപ്പൊ സാധാരണ പോകുന്ന ടൂറിസ്റ്റ് പ്ലേസുകളാണ്, അത് ഒഴിവാക്കി നമ്മള് വന്നേക്കുന്ന ഒരു ഭക്തി കേന്ദ്രത്തിലാണ്. അതെ അതെ, ശരിയാണ്. കാരണം ഗയ ഒന്നും അധികം ആരും വരാത്തൊരു സ്ഥലങ്ങളാണ്. ഇനിയിപ്പോ ഒരു ഓളം തട്ടി പഠിക്കുന്ന ആൾക്കാരായാലും ഗയ ഒന്നും വല്ലാതെ വരാറില്ല. വരും, എന്നാലും അമ്പലങ്ങളാണ് മെയിനായിട്ട്. അതല്ലേ, ഒരുപാട് അമ്പലങ്ങൾ. അതും ബുദ്ധന്റെ ഒരു പഴയ കാലത്തെ ഇതല്ലേ. ഒരു മരം നിൽക്കുന്നുണ്ട്, അത് മരമൊക്കെ ഇപ്പോഴും സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ശരിയാ, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒട്ടുമുറിച്ചിട്ടുണ്ടാവും അല്ലേ. ഇവിടെ എപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. വണ്ടികൾ നടക്കുന്ന കാണുമ്പോ അറിയാം. പച്ചക്കറി ഒക്കെ ആക്റ്റീവായി. രാവിലെ ആയിട്ടുള്ളൂ, നേരത്തെ ആവുമ്പോഴേക്കും ഇവിടെ എല്ലാം ആക്റ്റീവായി. രാവിലെ സമയം 7 മണി. ചക്ക, പച്ച ചക്ക. നമ്മള് ഗയല് ആദ്യത്തെ തന്നെ കണ്ടത് ഒരു ടിബറ്റൻ ടെമ്പിൾ ആണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് അറിയില്ല, ടിബറ്റൻ ടെമ്പിൾ ഒന്നും സത്യം പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല. ഇവിടെ കണ്ടൊരു കാഴ്ച നിങ്ങളെ കാണിക്കുന്നുള്ളൂ. Thank you.
1938 സ്ഥാപിച്ച ഒരു മൊണാസ്ട്രിയാണിത്. ഈ ബിൽഡിംഗ് ഒക്കെ 1952 സ്ഥാപിച്ചതാണ്. 1952 ഈ ബിൽഡിംഗ് സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന് പുറകിലുള്ള ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് 1938. എന്തായാലും വളരെ മനോഹരമായിട്ട് സംരക്ഷിക്കുന്ന ഒരു ക്ഷേത്രമാണ്, ഒരു മൊണാസ്ട്രിയാണിത്. നമ്മൾ ബീഹാറിൽ ഗയയിൽ വന്നപ്പോൾ കണ്ടൊരു സ്ഥലം നമ്മള് കേരളത്തിലും കണ്ടിട്ടില്ല കേട്ടോ. കൂളത്തിന്റെ കായ പോലെ തോന്നി അല്ലേ. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് എന്താ, വലിപ്പമില്ല, ഇത്ര വലുപ്പമല്ല. പക്ഷെ സംഭവം നമ്മള് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങി. അപ്പൊ നല്ല ടേസ്റ്റ്. നമ്മുടെ ഓമക്കായൊക്കെ ഉണ്ടല്ലോ, പപ്പായ, പപ്പായയുടെ ഏകദേശം ഒരു ടേസ്റ്റ്. പക്ഷെ കൊള്ളാം. ഇത് നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു സാധനം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യാന്ന് വെച്ചത്. കാരണം 20 രൂപ ഒരെണ്ണത്തിന് കൊടുക്കേണ്ടതെന്ന്. പക്ഷെ നമ്മൾക്ക് അറിയാം ഇതിന്റെ ടേസ്റ്റ് അറിയണ്ടേ എന്ന് വെച്ചിട്ടാണ്. പക്ഷെ കുഴപ്പമില്ല, നല്ല സാധനം. വെൽക്കം ടു മഹാബോധി മഹാവീര ടെമ്പിൾ. വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണല്ലോ.